ശാന്തി. ഏറ്റവും വലിയ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ഏതാണ് എന്നെന്നോട് ചോദിച്ചാൽ ഞാൻ ഉത്തരം പറയുക, നിങ്ങളുടെ ഹെൽത്ത്, അത് നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു ഇൻവെസ്റ്റ്മെൻ്റാണ്. ഏതൊരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും, അഡ്വക്കേറ്റ് ആയിക്കോട്ടെ, ഡോക്ടർ ആയിക്കോട്ടെ, എൻജിനീയർ ആയിക്കോട്ടെ, ബിസിനസ് മാൻ ആയിക്കോട്ടെ, ഇൻഡസ്ട്രിയലായിക്കോട്ടെ, നല്ലൊരു വീട്ടമ്മയായിക്കോട്ടെ, ഒരു സോഷ്യൽ സർവീസ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളായിക്കോട്ടെ, ആർക്കും നല്ലൊരു ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് തൻ്റെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനും വിചാരിച്ച രീതിയിൽ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനും സാധിക്കാം. അതുകൊണ്ട് ആദ്യം നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യം, ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി ഞാൻ ഇറങ്ങുമ്പോൾ ആദ്യം ഏറ്റവും ബെസ്റ്റായിരിക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് എൻ്റെ നല്ല ആരോഗ്യം, അതിനുവേണ്ടി ഞാൻ എത്ര സമയം എക്സസൈസ് ചെയ്യാൻ വേണ്ടി ചിലവഴിക്കുന്നതാണ്. പലരുടെയും വിചാരം, നമ്മളുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് സമയം കൊടുക്കേണ്ട കാര്യമാണ്. വീട്ടിൽ മറ്റെല്ലാവരുടെയും കാര്യങ്ങൾ നോക്കുന്ന എനിക്ക് എൻ്റെ കാര്യം നോക്കാൻ എവിടെയാണ് സമയം കിട്ടുക? അമ്മമാരുടെ പരാതി, രാവിലെ മുതൽ രാത്രി വരെ രാവിലെ വീടിൻ്റെ മുന്നിൽ പേഷ്യൻസ് ആയിരിക്കും, രാത്രി ലേറ്റ് നൈറ്റ് വരെ പേഷ്യൻസ് വീട്ടിൽ വരും, പകൽ ഹോസ്പിറ്റലിലേക്ക് പോകണം, ഇങ്ങനെയുള്ള തിരക്കിൻ്റെ ഇടയിൽ എക്സസൈസ് ചെയ്യാൻ നമുക്ക് എവിടെയാണ് സമയം കിട്ടുക? രാവിലെ ക്ലയൻസാണ്, വൈകുന്നേരം വരെ കേസ് സ്റ്റഡി വേണം, എന്നാലേ ഒരു നല്ല അഡ്വക്കേറ്റ് ആവാൻ പറ്റൂ. അപ്പോൾ എനിക്കെവിടെയാണ് സമയം? ഇങ്ങനെ ഓരോരുത്തരും പലരും, അത് ബിസിനസ് മാൻ ആണെങ്കിലും അല്ല ഒരു കരിയർ ആണെങ്കിലും, ഏത് ഫീൽഡിലുള്ള ആൾക്കാരും അവനവന് എക്സസൈസ് ചെയ്യാൻ വേണ്ടി സമയം കണ്ടെത്താതിരിക്കുന്നതിനുള്ള കാരണങ്ങൾ നിരത്തുന്നതിൽ എക്സ്പേർട്സാണ് ഇന്നത്തെ ലോകത്തെ അധികം ആളുകളും. അതിൻ്റെ റിസൾട്ട് എന്താണെന്നറിയോ? 20 വയസ്സിലൊക്കെ നമ്മൾ ഭയങ്കര ആക്റ്റീവായിരിക്കും, 10-30 വയസ്സ് വരെ ആക്റ്റീവാണ്, അലേർട്ടാണ്, എല്ലാതുമായിരിക്കും. പക്ഷേ ഒരു 40 വയസ്സിൻ്റെ അടുത്തെത്തുന്നതോട് കൂടിയിട്ട് മുട്ടുവേദന വരാൻ തുടങ്ങും, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, ഇങ്ങനെയുള്ള രോഗങ്ങൾ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് തൻ്റെ ഹെൽത്തിന് വേണ്ടി ഒരാൾ ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല എങ്കിൽ, അയാളെ സംബന്ധിച്ചിടത്തോളം എത്ര തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി, എത്ര ക്യാഷ് അയാൾ ഡെപ്പോസിറ്റ് ഉണ്ടാക്കിയാലും, ആ ക്യാഷൊക്കെ ഒഴുകിപ്പോവാൻ വേണ്ടിക്കൊണ്ട് ഒരൊറ്റ രോഗം നിങ്ങൾ കീഴ്പ്പെടുത്തിയാൽ മതിയാവും. അതുകൊണ്ട് ആ നിങ്ങളുടെ സമ്പാദ്യം നിങ്ങളെ സുഖിക്കാൻ അനുവദിക്കാതെ, സന്തോഷിക്കാൻ അനുവദിക്കാതെ, പകരം പൈസ ഒഴുക്കിക്കളയുന്നതായിരിക്കുന്ന, പൈസയുടെ ഡെപ്പോസിറ്റിനുള്ളിൽ ഒരു പ്രവാഹം കൊണ്ടെല്ലാം നഷ്ടപ്പെടുത്തുന്ന ഒരു വില്ലനാണ് രോഗങ്ങൾ. അതുകൊണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ഇലക്ട്രിക്കൽ സാധനം വാങ്ങാൻ വേണ്ടി നമ്മൾ ഷോപ്പിൽ പോകുമ്പോൾ, ആ ഒരു സാധനം വാങ്ങിക്കൊണ്ടുവരുമ്പോൾ എത്ര കാലം അത് നന്നായി പ്രവർത്തിക്കും എന്ന് നമ്മൾ ചോദിക്കുക, എത്ര കാലം നമുക്ക് ഗ്യാരണ്ടി തരും, എത്ര കാലം വാറണ്ടി തരും എന്നൊക്കെ നമ്മൾ ചോദിക്കുന്നതിൻ്റെ കാരണം എന്താണ്? എത്ര കാലം അത് നമ്മുടെ കൂടെ പ്രവർത്തിക്കും എന്ന വിശ്വാസം അവർക്കുണ്ട്, നമുക്ക് അവർ ഉറപ്പ് തരുന്നുണ്ട് എന്നല്ലേ നമ്മൾ നോക്കുന്നത്. അതുപോലെ നമ്മുടെ ജീവിതത്തിലും വിജയത്തിലേക്ക് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നല്ലൊരു ബിസിനസ് മാൻ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നല്ലൊരു ഇൻഡസ്ട്രിയലിസ്റ്റ് ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നല്ല രീതിയിലൊരു അഭിഭാഷകനാവാൻ, സമൂഹത്തിലെ ഏത് തലത്തിലും എക്സ്പേർട്ടാവാൻ വേണ്ടി, പ്രാവീണ്യത്തോടുകൂടി, അനുഭവ പരിജ്ഞാനത്തോടുകൂടി മുന്നോട്ടുള്ള ജീവിതത്തിൽ മറ്റുള്ളവർക്ക് പ്രേരണയായിക്കൊണ്ട്, ആധാരമായിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, തീർച്ചയായിട്ടും നല്ല ആരോഗ്യം അവശ്യമായ ഒന്നാണ്. അതുകൊണ്ട് ഒരു ദിവസത്തിൽ 1 മണിക്കൂർ സമയം അവനവന് വേണ്ടി ചിലവഴിക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്, എസ്പെഷ്യലി ഹെൽത്തിൽ. എക്സസൈസ് ചെയ്യാൻ വേണ്ടി ഒന്നുകിൽ വാക്കിംഗ് ആവാം, അല്ലെങ്കിൽ രീതി ഏത് വേണമെങ്കിലും നിങ്ങൾ തിരഞ്ഞെടുത്തോളൂ. അല്ലെങ്കിൽ നിങ്ങൾ 20 വയസ്സ് 25 വയസ്സ് 30 വയസ്സ് സമയത്ത് ഇത് പറയുമ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ശ്വസിക്കാൻ പോലും ഞങ്ങൾക്ക് സമയമില്ല, എന്നിട്ടല്ലേ ഇനി എക്സസൈസിന് വേണ്ടി സമയം കണ്ടെത്തുന്നത്. ഞാൻ പല പരസ്യങ്ങളും കാണുമ്പോൾ എനിക്ക് ചിരി വരാറുണ്ട്, എക്സസൈസ് ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങളുടെ തടി കുറയ്ക്കാൻ വേണ്ടി അത് നിങ്ങൾ കെട്ടിയാൽ മതി, ഈ ലേപനം നിങ്ങൾ പുരട്ടിയാൽ മതി, അത് നിങ്ങൾ ചെയ്താൽ മതി. ഈ മനുഷ്യന്മാരുടെ മടിയിനെ ആധാരമാക്കിക്കൊണ്ട് ആ മടിയിനെ വിൽപ്പന നടത്തുന്ന പല സാധനങ്ങളും ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ അതുകൊണ്ടൊന്നും ശരീരത്തിലെ എല്ലാ ആന്തരിക അവയവങ്ങൾക്കും വേണ്ട ഊർജവും അതിൻ്റെ ആക്ടിവേഷനും നിങ്ങൾക്ക് കൊടുക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഒരു ദിവസത്തിൽ മിനിമം 1.5 മണിക്കൂർ, കഴിയുമെങ്കിൽ 1 മണിക്കൂർ 1.5 മണിക്കൂർ നിങ്ങൾ നമ്മുടെ ഹെൽത്തിന് വേണ്ടി കൊടുക്കാനായിട്ട് നിർബന്ധമായിട്ടും ചെയ്യണം. അതുകൊണ്ട് 20 മിനിറ്റെങ്കിലും ഒരു വാക്കിംഗ് നടത്താതെ, ഒന്നുകിൽ വാക്കിംഗ്, ഞാൻ പറയും
സമയം എല്ലാവർക്കും വോക്കിങ്ങിന് പോകാനുള്ള സാധ്യത ഉണ്ടായിക്കൊള്ളുന്നില്ല. കഴിയുമെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്ന ഏറ്റവും നല്ല എക്സസൈസ് എന്ന് പറയുന്നത് വോക്കിംഗ് ആണ്. രാവിലെ നേരത്ത് ഒരു 5 മണി 5:30 നേരത്ത് ആ സൂര്യൻ്റെ കിരണങ്ങൾ ചെരിഞ്ഞത് പതുക്കെ പതുക്കെ വരാൻ തുടങ്ങുമ്പോൾ, എല്ലാ ചെടികളും എല്ലാ സസ്യലതാദികളും ഉണർന്നിരിക്കുമ്പോൾ, കുറച്ച് തുറന്ന ചെടികളുള്ളൊരു സ്ഥലത്തുകൂടെ സസ്യലതാദികൾ നിറച്ചു നിൽക്കുന്ന ഒരു പാടത്തിലൂടെയോ വയൽ വരമ്പിലൂടെയോ ഒരു ഗാർഡനിലൂടെയോ പാർക്കിലൂടെയോ നല്ല ഒരു റോട്ടിലൂടെയോ നിങ്ങൾക്ക് നടക്കാൻ സാധിക്കുമെങ്കിൽ, ശരിക്കും അത് ആ സമയത്ത് എല്ലാ ചെടികളും നമ്മളോട് ഗുഡ് മോർണിംഗ് പറയുന്ന പോലെ തോന്നും. ഈ ഡിസംബർ നല്ല കാലാവസ്ഥ അനുസരിച്ച് മഴക്കാലത്ത് നമുക്ക് റിസ്ക് ആയിരിക്കാം, അതിനുവേണ്ടി അകത്ത് എക്സസൈസ് ചെയ്യുന്ന രീതി കണ്ടെത്തുക. അല്ലെങ്കിൽ മറ്റ് കാലാവസ്ഥയിൽ പ്രത്യേകിച്ചും ഈ സീസണിലൊക്കെ വാക്കിങ്ങിന് ഇറങ്ങുകയാണെങ്കിൽ ആ പ്രഭാതത്തിൽ എന്തൊരു രസമാണെന്നറിയോ, ആ എനർജി റിസീവ് ചെയ്യുന്ന സമയത്ത് എന്തൊരു ഊർജ്ജം നമുക്ക് ഫീൽ ചെയ്യാമെന്നറിയോ, സൂര്യൻ നമ്മുടെ അടുത്ത് ഗുഡ് മോർണിംഗ് പറയാൻ വന്ന പോലെ നമുക്ക് തോന്നിപ്പോവും. അതുകൊണ്ട് മോർണിംഗ് വാക്ക് ഭയങ്കര രസകരമാണ്. അതുകൊണ്ട് രാവിലെയോ വൈകുന്നേരമോ, ഇനി മോർണിംഗ് നിങ്ങൾക്ക് പറ്റില്ല വൈകുന്നേരം ഇതൊന്നും പറ്റില്ല എങ്കിൽ, വീട്ടിൽ കുറച്ച് സമയം യോഗാസനങ്ങൾ ചെയ്യുകയാണെങ്കിൽ, യോഗാസനങ്ങൾ ശരീരത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ സ്പെഷ്യലായിരിക്കുന്ന ആന്തരിക അവയവങ്ങൾക്ക് കൂടി പ്രഭാവം ഉണ്ടാക്കത്തക്ക രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കാവുന്ന എല്ലാ ആസനവും എന്നും ചെയ്യണമെന്ന് പറയില്ല, പക്ഷേ നിങ്ങൾക്ക് ചേരുന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തിനും സ്ട്രെച്ചിങ്ങും അതിൻ്റെ പവറും കിട്ടത്തക്ക രീതിയിലുള്ള ഏതെങ്കിലും യോഗാസന പദ്ധതി കൊണ്ടുവരിക. അതല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും അടുത്തുള്ള ഹെൽത്ത് സെൻ്റർ ഉണ്ട്, അവിടെ പോയിട്ട് ത്രെഡ്മില്ലോ അങ്ങനെയുള്ള എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് മോട്ടിവേഷൻ കിട്ടുന്ന രീതി എന്ത്, അത് നിങ്ങൾ സെലക്ട് ചെയ്തോളൂ. പക്ഷേ എന്തായാലും നമുക്ക് വേണ്ടി എക്സസൈസ് നിർബന്ധമായിട്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. അത് നല്ല ഹെൽത്തിന് നിർബന്ധമായൊരു കാര്യമാണ് നല്ല വ്യായാമം എന്നത്. അതില്ല എങ്കിൽ ഒരു 40 വയസ്സാകുമ്പോഴത്തേക്കും നമ്മൾ ക്ഷീണിക്കാൻ തുടങ്ങും, കാല് വേദനയാവും. പണ്ട് 8 മണിക്കൂർ 10 മണിക്കൂർ ഈസി ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്തിരുന്ന ആൾക്കാർ ഇന്നൊരു 3-4 മണിക്കൂർ കഴിയുമ്പോഴേക്കും ക്ഷീണമാണ്, ഷുഗറുണ്ടേ അതുകൊണ്ടാണ്, കൊളസ്ട്രോൾ ആണേ അതുകൊണ്ടാണ് വരുന്നത്, പ്രഷറുണ്ടേ അതുകൊണ്ട് എനിക്കിത് പറ്റില്ല. ഇങ്ങനെ സ്വയം നമ്മൾ കാരണം കണ്ടെത്തും. മാത്രമല്ല, നമ്മുടെ ഇൻഡസ്ട്രി അല്ലെങ്കിൽ ബിസിനസ് അല്ലെങ്കിൽ നമ്മുടെ ഏത് ഓർഗനൈസേഷനാണെങ്കിലും ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യാൻ മനസ്സിൽ ടെൻഷനാവാൻ തുടങ്ങും. എല്ലായിടത്തും ഓടിയെത്താൻ എന്നെ കൊണ്ട് പറ്റുമോ? നിങ്ങളുടെ വീട്ടുകാരും നിങ്ങളെ സമാധാനിപ്പിക്കാൻ തുടങ്ങും, ഇനിയിപ്പോൾ വയസ്സ് 40 കഴിഞ്ഞില്ലേ, കുറച്ച് ഓട്ടമൊക്കെ ഒന്ന് കുറക്കി, യാത്ര കുറക്കി, കുറച്ചൊക്കെ വിശ്രമിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ തളർത്താനുള്ള ഒരു കൂട്ടം ആൾക്കാർ അതും നിങ്ങളുടെ കൂടെ എത്തും. അവർ തരുന്ന കെയറിങ് ആണ് കേട്ടോ, ഞാൻ അവരെ മോശമെന്ന് പറയല്ല, ആ സാഹചര്യം ത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന നമ്മുടെ മടിയാണ് അതിലേറ്റവും വലിയ വില്ലനായിട്ട് പ്രവർത്തിക്കുന്നത്. ഞാൻ ഇത്രയൊക്കെ എൻ്റെ ബിസിനസ്സിനെ ഇത്രയും സിറ്റികളിൽ ഡെവലപ്പ് ചെയ്താൽ അതെല്ലാം പോയിട്ട് മാനേജ് ചെയ്യാൻ ആരും ഉണ്ടാവില്ല, കഷ്ടപ്പെട്ട് എന്താ കാര്യം, അവിടുത്തെ സ്റ്റാഫും അവിടുത്തെ ആളുകളൊക്കെ പൈസ കൊണ്ടുപോകും. അതുകൊണ്ട് നോക്കാൻ ഓടിയെത്താൻ എന്നെക്കൊണ്ട് പറ്റില്ല, അതുകൊണ്ട് മതി ഇനി ബിസിനസ് ഡെവലപ്മെൻറ്റ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഏറ്റവും വലിയ വില്ലൻ വന്നുകൊണ്ട് ജീവിതത്തിൽ അനുഭവത്തിൻ്റെ സമ്പത്തോടുകൂടി മുന്നോട്ട് കുതിച്ചു പായേണ്ട പ്രായമാണ് 45 വയസ്സ് 50 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ, ആ സമയത്ത് വാർദ്ധക്യം എന്ന വിചാരം മനസ്സിൽ വരാൻ കാരണക്കാരനാവുന്നത് ഒരൊറ്റ കാരണമാണ്, നല്ല ആരോഗ്യമുള്ള സമയത്ത് എക്സസൈസ് നിങ്ങൾ ചെയ്തു തുടങ്ങാത്തത് കൊണ്ടാണ്. നിങ്ങൾ കൊച്ചു മക്കൾ കളിക്കുമ്പോൾ നോക്കിക്കോളൂ, ചക്രാസനം വേണമെങ്കിലും പൂർണ്ണ വജ്രാസനം വേണമെങ്കിലും ഏത് രീതിയിലേക്കും വളച്ചൊടിക്കാവുന്ന അത്രയും ഫ്ലെക്സിബിളായിട്ടാണ് നമുക്ക് ഈശ്വരൻ തന്ന ഈ ഗിഫ്റ്റ്. അതിന് പ്രോപ്പറായിരിക്കുന്ന എക്സസൈസ് കൊടുക്കാതെ വേണ്ടത്ര ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ഈ ഹെൽത്തിന് വേണ്ടി നിങ്ങൾ കൊടുത്തില്ല എങ്കിൽ, നാളെ നമ്മളെ ഏറ്റവും കൂടുതൽ ദുഃഖത്തിലാഴ്ത്താൻ പോകുന്നതും ഈ ഒരു ഹെൽത്തിൻ്റെ പ്രോബ്ലം തന്നെയാണ്. അതുകൊണ്ട് ദിവസവും 1 മണിക്കൂർ സമയം കഴിയുമെങ്കിൽ, 1 മണിക്കൂർ മിനിമം 1/2 മണിക്കൂർ സമയമെങ്കിലും നിങ്ങൾ എക്സസൈസ് ചെയ്യാൻ വേണ്ടി കണ്ടെത്തണം. ഒരു പക്ഷേ നിങ്ങൾക്ക് നേച്ചർ അനുസരിച്ച് ചിലർ മെലിഞ്ഞിട്ടുണ്ടാവും, ചിലർ തടിച്ചിട്ടുണ്ടാവും, പക്ഷേ തടിച്ചതോ മെലിഞ്ഞതോ എന്നുള്ള ഫാക്ടറല്ല, നിങ്ങൾക്ക് എത്ര സമയം വർക്ക് ചെയ്യാൻ സാധിക്കും, നിങ്ങളുടെ ഇൻസ്ട്രുമെൻറ്റിനെ പെർഫെക്റ്റ് ആക്കിക്കൊണ്ട് ഉപയോഗയോഗ്യമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ വിധം അതിന് നിങ്ങൾ ശ്രദ്ധ കൊടുത്തേ പറ്റൂ, എക്സസൈസ് ചെയ്യിച്ചേ പറ്റൂ. ഇനി അതിനൊപ്പം തന്നെ കുറച്ച് ബ്രീത്തിങ് എക്സസൈസ് കൂടി നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, വാക്കിംഗ് ആണെങ്കിൽ അതിലെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ടായിരിക്കും, അതല്ല യോഗാസനാണെങ്കിൽ കുറച്ച് പ്രാണായാമ എക്സസൈസ് കൂടി നിങ്ങൾ ചെയ്യണം. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ദേഹത്തിൻ്റെ ശരീരത്തിൽ അവിടെ ഇവിടെയും കിടക്കുന്ന അഴുക്കുകളെല്ലാം തന്നെ കത്തിപ്പോവും, ഇത് ക്ലീൻ ആവും. ഈ മെഷീനറി ഒരുപാട് കാലം നമ്മുടെ കൂടെ സന്തോഷത്തോടെ പ്രവർത്തിക്കാൻ വേണ്ടി സപ്പോർട്ടുമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും.
അല്ലെങ്കിൽ നിങ്ങൾക്കറിയോ, നിരന്തരമായി പ്രവർത്തിക്കുന്ന ഒരു ഇൻഡസ്ട്രി അത് മെയിൻ്റനൻസിന് വേണ്ടി ഷട്ട് ഡൗൺ ചെയ്യാറുണ്ട്. മെയിൻ്റനൻസ് ഷട്ട് ഡൗൺ കൊണ്ട് ആർക്കും നഷ്ടം ഉണ്ടാവില്ല, കാരണം പ്ലാൻഡ് ആണ്. ഇത്ര ദിവസം തൊട്ട് ഇത്ര ദിവസം വരെ ഈ മെഷീനറി ക്ലീൻ ചെയ്യണം. അപ്പം അതുകൊണ്ട് അതിൽ ചേർക്കേണ്ട സാധനങ്ങളെ ഒന്നും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടാവില്ല, ഒക്കെ മാറ്റി വെച്ച് ആ വർക്ക് പൂർത്തിയാക്കിയ ശേഷം നമുക്കതിനെ ക്ലീൻ ചെയ്ത് റീസ്റ്റാർട്ട് ചെയ്യാം. അഥവാ ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രി അതിനെ മെയിൻ്റനൻസ് ഷട്ട് ഡൗൺ ചെയ്യുന്നില്ല എങ്കിൽ എമർജൻസി ബ്രേക്ക് ഡൗൺ അതിന് തീർച്ചയായിട്ടും ഉണ്ടാവും. അങ്ങനൊരവസ്ഥ വേണ്ടി വന്നാൽ അത് വലിയ നഷ്ടങ്ങൾ ആ പല സാധനങ്ങളെ കേടാക്കും, അതിന് വേണ്ടതായിട്ടുള്ള സപ്പോർട്ടായിട്ടുള്ള മെഷീനറീനെ കേടാക്കും, ഇങ്ങനെ പല നഷ്ടങ്ങളും ഉണ്ടാക്കും. അതുകൊണ്ട് ആ ഒരു എമർജൻസി ബ്രേക്ക് ഡൗൺ നമുക്ക് വന്നാലോ, പെട്ടെന്ന് പാരാലിസിസ് വന്നു, പെട്ടെന്ന് അറ്റാക്ക് വന്നു, പെട്ടെന്ന് നമുക്ക് ആ കിഡ്നി സ്റ്റോൺ വന്നു, പെട്ടെന്ന് ഗോൾ ബ്ലാഡറിലെ പ്രശ്നം വന്നിരിക്കുന്നു, പെട്ടെന്ന് നിങ്ങൾക്ക് ലിവറിൽ പ്രോബ്ലം വന്നിരിക്കുന്നു, ഇങ്ങനെ എമർജൻസി ബ്രേക്ക് ഡൗൺ വേണ്ടി വന്നാൽ നമ്മൾ വളർത്തിയെടുത്ത നമ്മുടെ ബിസിനസ് സൗധം അല്ലെങ്കിൽ നമ്മുടെ ഇൻഡസ്ട്രി അതല്ലെങ്കിൽ നമ്മുടെ കരിയർ ഇതെല്ലാം അവിടെ നിന്ന് പോവും. പിന്നെ അതിൻ്റെ നഷ്ടം നികത്താൻ വേണ്ടി ഇരട്ടി ടെൻഷൻ, ആ ടെൻഷൻ കുറേയും കൂടെ ഹെൽത്തിനെ വീക്കാക്കും. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി നമ്പർ വൺ ഇൻവെസ്റ്റ്മെൻറ്റാണ് നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത്. 220 കോടി രൂപ വിലയുള്ള വലിയൊരു ഫാക്ടറി ഈശ്വരൻ നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ട്. വിത്ത് റെസ്പെക്റ്റ് ആ ഫാക്ടറി ഉപയോഗിക്കൂ, ഡെയിലി അതിനെ മെയിൻ്റനൻസിന് വേണ്ടതായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കൂ, ഒരു ദിവസം കുറച്ച് സമയം വ്യായാമത്തിന് വേണ്ടി ചെയ്യണം. ഈ ഹെൽത്തിനെ നിങ്ങൾ ശരിയാണോ, നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനും ശരിയാക്കി നടത്താൻ പറ്റും. നമ്മൾ ശരിയല്ല, നമ്മൾ കിടന്നു പോയാൽ ഒന്നിനും നമുക്ക് നടത്താനാവില്ല. അതുകൊണ്ട് നമ്മുടെ തോട്ട്സും ഒപ്പത്തിനൊപ്പം ഹെൽത്തും രണ്ടും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നമുക്ക് അടുത്ത ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മുടെ മൈൻഡ് എങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ്, നമ്മുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ ഇൻവെസ്റ്റ്മെൻ്റ് ആക്കണമൊക്കെ നമുക്ക് വേറൊരു എപ്പിസോഡിൽ കാണാം. എന്നാലും അതെല്ലാം ഇൻവെസ്റ്റ്മെൻ്റ് ആണെങ്കിലും ഒപ്പം ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ബിസി ആകുന്നത് നല്ല കാര്യമൊന്നുമല്ല. പറയും ഞാൻ ബിസി, ഞാൻ ബിസി, ബിസി ആവുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയോ, മനസ്സിൻ്റെ ഉള്ളിൽ ബിസി ആയിട്ടാണ്. പ്ലാനിങ് ചെയ്യൂ, വേണ്ട പ്രൊഡക്റ്റീവ് ആവൂ, കാര്യത്തിൽ നമ്മൾ പ്ലാൻ ചെയ്ത് പ്രൊഡക്റ്റീവ് ആക്കി നിശ്ചിതമായിട്ടുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ മെഷീനറീനെ നല്ലൊരു ഏജ് വരെ ജീവിതത്തിലെല്ലാം സുഖവും സന്തോഷവും അനുഭവിക്കാൻ വേണ്ടി ഇത് പൂർണ്ണ സഹയോഗിയായി നമ്മുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് ഇതിനെ വില വയ്ക്കണം, ഇതിനെ റെസ്പെക്റ്റ് ചെയ്യണം, എക്സസൈസ് ചെയ്യണം, ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണം. ഓം ശാന്തി. ദിവസം തോറും ജീവിത വിജയങ്ങൾക്ക് വെളിച്ചം വീശുന്ന പുത്തൻ വീഡിയോകൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യൂ. ഒപ്പം ഞങ്ങളുടെ ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യൂ. നന്ദി.